Hi friends, welcome to Upconex Private Limited. ഇന്ന് നമ്മൾ Upconex പ്രൈവറ്റ് ലിമിറ്റഡിന്റെ കുറച്ച് സെക്യൂരിറ്റി പ്രോഡക്റ്റുകളെ പറ്റിയിട്ട് നമുക്ക് പരിചയപ്പെടാം. അതിലത്തെ ഏറ്റവും ഫസ്റ്റ് പ്രോഡക്റ്റ് ആണ് GSM സ്മാർട്ട് ഷട്ടർ അലാറം സിസ്റ്റം. GSM സ്മാർട്ട് ഷട്ടർ അലാറം സിസ്റ്റം ഇതാണ് ആ പ്രോഡക്റ്റ്. GSM സ്മാർട്ട് ഷട്ടർ അലാറം സിസ്റ്റം ഇതൊരു GSM ബേസ്ഡ് ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു സ്മാർട്ട് സിസ്റ്റമാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും നമുക്കറിയാം നമ്മളുടെ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും അസറ്റുകളും മെറ്റീരിയൽസും ഉള്ള സ്ഥാപനങ്ങളാണ് നമ്മളുടെ പലരുടെ ഉള്ളത്. അപ്പം അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രിവെൻറ്റീവ് സെക്യൂരിറ്റി സിസ്റ്റം യൂസ് ചെയ്യുന്നത്. ഈ സെക്യൂരിറ്റി സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു തെഫ്റ്റ് അറ്റംപ്റ്റ് ഇനീഷ്യേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സിസ്റ്റത്തിൽ കോൺഫിഗർ ചെയ്ത് വെച്ചിട്ടുള്ള 5 നമ്പറുകളിലോട്ട് റിപ്പീറ്റഡ് ആയിട്ടുള്ള കോൾസ് വരും. വിത്തിൻ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിൽ എന്തെങ്കിലും ഒരു തെഫ്റ്റ് അറ്റംപ്റ്റ് ഇനീഷ്യേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിൽ കോളുകൾ വരും. അതുപോലെ തന്നെ സെക്യൂരിറ്റി സിസ്റ്റത്തിന് മാത്രമല്ല ഈ സിസ്റ്റം നമുക്ക് ബെനിഫിറ്റ് ആകുന്നത്. നമ്മൾക്കറിയാം നമ്മളുടെ മാനേജേഴ്സും ഓണേഴ്സും ആയിരിക്കില്ല നമ്മളുടെ സ്ഥാപനങ്ങൾ ഓപ്പൺ ചെയ്യുന്നതും ക്ലോസ് ചെയ്യുന്നതും. അപ്പോൾ ഓരോ സ്ഥാപനങ്ങളും ഓപ്പൺ ചെയ്യുന്ന ടൈമും ക്ലോസ് ചെയ്യുന്ന ടൈമും മാനേജേഴ്സിന് മെസ്സേജ് ആയിട്ട് ആര് എത്ര മണിക്ക് ഓപ്പൺ ചെയ്തു എത്ര മണിക്ക് ക്ലോസ് ചെയ്തു എന്നുള്ള ഒരു ഫീഡ്ബാക്ക് മെസ്സേജും കൂടി ഈ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതൊരു മോണിറ്ററിങ് ആൻഡ് കൺട്രോൾ സിസ്റ്റം കൂടിയാണ്. സെക്യൂരിറ്റി സിസ്റ്റം മാത്രമല്ല, മോണിറ്ററിങ് ആൻഡ് കൺട്രോൾ സിസ്റ്റം കൂടിയാണ്. അപ്പോൾ ഈ കാറ്റഗറിയിൽ തന്നെ വരുന്നത് വേറൊരു അഡീഷണൽ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ചില സ്ഥാപനങ്ങൾക്ക് ഒന്നിലധികം ഷട്ടറുകൾ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് മൾട്ടി ഷട്ടർ അലാറം സിസ്റ്റം. അപ്പോൾ ഇതൊരു മെയിൻ മൊഡ്യൂൾ ഒരു മെയിൻ ഷട്ടറിലും അതിനുശേഷം വരുന്ന സെൻസർ മൊഡ്യൂൾസ് നമ്പർ ഓഫ് ഷട്ടേഴ്സിലും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യും. അപ്പോൾ ഏതെങ്കിലും ഒരു ഷട്ടറിലോ ഏതെങ്കിലും തെഫ്റ്റ് ഇനീഷ്യേഷൻ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മൊബൈലിലോട്ട് ഏത് സോണിലാണ് ആ ആക്ടിവേഷൻ നടന്നതെന്നുള്ള കോൾസ് നമ്മൾക്ക് വന്നുകൊണ്ടിരിക്കും. പിന്നെ നമ്മൾക്ക് GSM അല്ലാത്ത ഒരു കാറ്റഗറി ഉള്ളത് നോൺ GSM ഷട്ടർ അലാറം സിസ്റ്റം കൂടിയുണ്ട്. നോൺ GSM ഷട്ടർ അലാറം സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ GSM മൊഡ്യൂൾസോ നമുക്ക് ഫോൺ കോളുകളോ ഒന്നും വരില്ല. എന്തെങ്കിലും ഒരു തെഫ്റ്റ് അറ്റംപ്റ്റ് നമ്മൾക്ക് ഇനീഷ്യേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഷോപ്പുകളിലോ എന്തെങ്കിലും ഇനീഷ്യേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഇതിൻ്റെ അകത്ത് ഇനീഷ്യേറ്റ് ചെയ്തിട്ടുള്ള സൗണ്ടർ സിസ്റ്റം ആക്ടിവേറ്റ് ആകുകയും ഏകദേശം ഒരു 150 മീറ്ററിൽ കേൾക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സൗണ്ട് ഇതിൽ നിന്ന് വരികയും ചെയ്യും. അപ്പോൾ അതാണ് ഈ സിസ്റ്റത്തിൻ്റെ പ്രത്യേകത. ഈ സ്മാർട്ട് GSM ഷട്ടർ അലാറം സിസ്റ്റത്തിൻ്റെ വർക്കിംഗ് മെയിനായിട്ട് കൺട്രോൾ ചെയ്യുന്നത് നമ്മളിതിൽ യൂസ് ചെയ്യുന്ന ഇൻ്റർഫേസ് ചെയ്യുന്ന നമ്മളുടെ സിം കാർഡ് ത്രൂ ആണ് എല്ലാ കാര്യങ്ങളും ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കോൺഫിഗറേഷനിൽ നമുക്ക് എപ്പോഴും അഡ്മിനായിട്ട് ഓണറോ മാനേജറോ ഉണ്ടാവും. ആ അഡ്മിനായിരിക്കുള്ളൂ പുതിയതായിട്ടുള്ള ആൾക്കാരെ ആഡ് ചെയ്യേണ്ടതും യൂസറിനെ ഡിലീറ്റ് ചെയ്യേണ്ടതും കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഈ സിസ്റ്റത്തിൽ നമ്മൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാറ്ററിയുടെ ചാർജ്, സിഗ്നലിൻ്റെ സ്ട്രെങ്ത്ത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളുടെയും ഇൻഡിക്കേഷൻസ് ഇവിടുന്ന് ഉണ്ടാവും. അതുപോലെ തന്നെ ഈ പ്ലഞ്ചറിലാണ് നമ്മളുടെ സിസ്റ്റത്തിൻ്റെ ഓപ്പറേഷൻസ് എല്ലാം വരുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ആപ്ലിക്കേഷനിൽ ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനിൽ നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും ഈ സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ചെക്ക് ചെയ്യാനും ഓപ്പറേറ്റ് ചെയ്യാനുള്ള ഫെസിലിറ്റിയും കൂടി ഉണ്ട്. നമുക്കിപ്പോൾ ഈ സിസ്റ്റം എങ്ങനെയാണ് ആക്ടിവേറ്റ് ചെയ്യണമെന്നൊന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ സിസ്റ്റത്തിൻ്റെ നമ്പറിലോട്ട് നമ്മളുടെ ഫോണിൽ നിന്ന് ഒന്നുകിൽ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ നമ്മൾ കോൾ ചെയ്യാം. ആ കോൾ ചെയ്ത് സിസ്റ്റം ആക്ടിവേറ്റ് ചെയ്യാം. ഇപ്പോൾ ഞാൻ കോൾ ചെയ്ത് ആക്ടിവേറ്റ് ചെയ്യണം. ഓക്കെ, ഇപ്പോൾ ഈ സിസ്റ്റം ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഷോപ്പ് ക്ലോസ് ചെയ്യുന്നു. ഷോപ്പ് ക്ലോസ് ചെയ്യുമ്പോൾ ഇത് ക്ലോസ് ആയി. അപ്പോൾ ഈ സിസ്റ്റം ആക്ടിവേറ്റ് ആയി, ഷോപ്പ് ക്ലോസ് ആയി. ക്ലോസ് ആയതിന് ശേഷം ആണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, തെഫ്റ്റ് ഇനീഷ്യേഷൻ നടക്കുന്നത്. അപ്പോൾ നോക്കാം നമുക്ക്. ഇപ്പോൾ തെഫ്റ്റ് ഇനീഷ്യേഷൻ നടന്നു. ഇത് നോക്കിയേ, ഭയങ്കര സൗണ്ടോടുകൂടി തന്നെ ഇത് അതേ സമയം തന്നെ നമുക്ക് ഫോണും വന്നു. കണ്ടില്ലേ, ഫോൺ വന്നു.
അപ്പോൾ ഈ സെഗ്മെൻറ്റിൽ വരുന്ന 3 സെക്യൂരിറ്റി സിസ്റ്റമാണ് നമ്മൾ പരിചയപ്പെട്ടത്. ഷോപ്പുകൾക്കും സ്ഥാപനങ്ങൾക്കും വേണ്ടിയിട്ടുള്ള സ്മാർട്ടായിട്ടുള്ള എക്സ്ക്ലൂസീവ് സെക്യൂരിറ്റി സിസ്റ്റമാണിത്. സിംഗിൾ ഷട്ടറിന് വേണ്ടിയിട്ടുള്ള സിംഗിൾ ഷട്ടർ GSM ഷട്ടർ അലാറം സിസ്റ്റം, അതുപോലെ തന്നെ മൾട്ടി ഷട്ടർ അലാറം സിസ്റ്റം, അതുപോലെ തന്നെ നോൺ GSM ഷട്ടർ അലാറം സിസ്റ്റം. ഇതിൻ്റെ വാറൻറ്റി സർവീസ് എല്ലാം ഞങ്ങൾ 100% പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബഡ്ജറ്റഡ് ആയിട്ടുള്ള പ്രൈസാണ്, എക്കണോമിക് പ്രൈസാണ് ഈ സെക്യൂരിറ്റി സിസ്റ്റത്തിന് വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ സിസ്റ്റം ഫോണിലൂടെ, കോളിലൂടെ, SMS-ലൂടെ, അതുപോലെ തന്നെ ആപ്ലിക്കേഷനിലൂടെ, ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനിലൂടെ ഈ 3 രീതിയിലുള്ള ഓപ്പറേഷൻസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ പ്രോഡക്റ്റ് എല്ലാവരും വാങ്ങുക, നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ സുരക്ഷ ഉറപ്പാക്കുക.